വ്യാപാരികൾ തൃത്താല മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന ശുചിത്വ സൗന്ദര്യവൽക്കരണ പദ്ധതികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് മന്ത്രി എം പി രാജേഷ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം പി രാജേഷുമായി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ ഏകോപന സമിതി മണ്ഡലം അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് അവലോകനം നടത്തി. വ്യാപാരികളും തദ്ദേശ സ്ഥാപനങ്ങളും സഹകരിച്ചുകൊണ്ട് പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിൽ എല്ലാം ശുചീകരിച്ച് സൗന്ദര്യവൽക്കരിക്കുന്ന പദ്ധതികൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും പഞ്ചായത്തുകളുടെ സഹകരണം ഉറപ്പാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തുകയും നിയമാനുസൃതമായി ചെയ്യാവുന്ന പരിഹാരങ്ങൾ ചെയ്തു തരാമെന്ന് മന്ത്രി അറിയിക്കുകയും ചെയ്തു. ഹരിത കർമ്മസേനയുടെ യൂസർ ഫീ മാലിന്യങ്ങളുടെ തോതനുസരിച്ച് സ്ലാബ് അടിസ്ഥാനത്തിൽ നിശ്ചയിക്കാനും ജൈവ മാലിന്യ സംസ്കരണത്തിന് തുമ്പൂർ മുഴി മാതൃകയിൽ വ്യാപാരികളുമായി സഹകരിച്ച് മുന്നോട്ടു പോകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകാമെന്നും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്ത് അധികൃതരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലമായ യോഗം ഒക്ടോബർ 13 വിളിച്ചു ചേർക്കാമെന്നും യോഗത്തിൽ ധാരണയായി. ഒക്ടോബർ 1-2 തീയതികളിൽ മണ്ഡലത്തിലെ 19 കേന്ദ്രങ്ങളിൽ ഏകോപന സമിതി നടത്തിയ ശുചീകരണ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ സംഘടിപ്പിച്ച യൂണിറ്റുകൾക്ക് മന്ത്രി ഉപഹാരം നൽകി അനുമോദിച്ചു. മുഖാമുഖം പരിപാടി തൃത്താല മണ്ഡലം പ്രസിഡന്റ് കെ ആർ ബാലന്റെ അധ്യക്ഷതയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷക്കീർ ടി പി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി മുജീബ് റഹ്മാൻ ടി, മണ്ഡലം കോർഡിനേറ്റർ ഷമീർ വൈക്കത്ത്, കരീം കുമ്പിടി, ഷബീർ ചാലിശ്ശേരി എന്നിവർ സംസാരിച്ചു. തീരുമാനപ്പെടുത്തു, തിരിഞ്ഞു ഒന്നും നടന്നില്ല. കടന്ന തവണ ഞാൻ പറഞ്ഞ കണ്ടപ്പൊക്കെ സംസാരിച്ചു, അതിൻ്റെ ഒരു നിരാശയും മടുപ്പും ഒരു അസംതൃപ്തി ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് പറയാം, അതുകൊണ്ടെനിക്ക് നിങ്ങളുടെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയിരിക്കില്ല. പക്ഷെ അതുകൊണ്ട് പിന്നെ ഞാൻ സംസാരിക്കാതിരുന്നില്ല. ബദൽ മാർഗങ്ങൾ നോക്കാം എന്നത്, പക്ഷെ ഇപ്പോൾ ഇങ്ങോട്ട് വന്നു, നല്ല നിർദ്ദേശങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനാണ് കെ ആർ ബാലിനോട് പറഞ്ഞു നമുക്കൊന്ന് ഇരിക്കാം അല്ലേ. അപ്പോ അതായത് ഇത്രയും കൂടുതൽ കാര്യം ക്രിയാത്മകമായിട്ട് പ്രതികരിച്ചാൽ നമുക്ക് സഹകരിക്കാൻ യാതൊരു വിധമില്ല. ഇന്ന് നമുക്ക് സമ്മർദ്ദം ചെലുത്തിട്ട് നമ്മൾ ഒരുമിച്ച് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹിച്ചത്, അതുകൊണ്ടാണ് ആദ്യം വിളിച്ചത്. പക്ഷെ അന്ന് പോട്ടെ, അന്ന് അങ്ങനെ ഉദ്ദേശിച്ചത് പോലെ നടന്നില്ല. ഇപ്പോ നിങ്ങൾ സമീപിക്കുക മാത്രമല്ല, ഒന്നാം തീയതി രണ്ടാം തീയതി അല്ലെ അല്ലേ. അപ്പൊ അതും വളരെ അഭിനന്ദനാർഹമാണ്, ഞാൻ അഭിനന്ദിക്കുന്നു. ഇപ്പൊ ഒരു നടപടി വ്യാപാരി വ്യവസായ ഏകോപന സമിതി, അപ്പൊ ഇനിയിപ്പോ എനിക്കൊരു ഒരു വിശ്വാസം വന്നു നിങ്ങള് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നുള്ള തോന്നലാണ്. ഇവിടെ പറഞ്ഞ കുറെ കാര്യങ്ങൾ ഉണ്ട്, നമുക്ക് ഓരോന്നും നോക്കാം. ഒന്ന്, ഇത് എന്റെ സ്വപ്ന പദ്ധതിയാണെന്ന് തുടങ്ങിയത് എന്റെ സ്വപ്ന പദ്ധതിയായിട്ടാണ്. പക്ഷെ ഇപ്പോൾ വെറും സ്വപ്ന പദ്ധതിയല്ല, നിയമപരമായ എല്ലാവരുടെയും പദ്ധതിയായിട്ട് മാറി. നിയമം ഭേദഗതി ചെയ്തത് പഞ്ചായത്ത് ആക്ട്, മുനിസിപ്പൽ ആക്ട് രണ്ടും ഭേദഗതി ചെയ്ത് പ്രത്യേക അധ്യായം വേസ്റ്റ് മാനേജ്മെന്റ് കൊണ്ട് എഴുതിച്ചത്. അതിലാണ് എല്ലാവരുടെയും ഓരോ വ്യക്തിയുടെയും നിയമപരമായ ഉത്തരവാദിത്വം, പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവാദിത്വം. മീൻസ് ഇപ്പൊ ഇപ്പൊ ആനക്കരയിൽ ഇപ്പോ ഒരു റോഡിന്റെ പണി നടത്തുന്നില്ല. ആ ഒരു പ്രവർത്തനം ഇപ്പൊ അവിടുത്തെ വ്യാപാരികൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള, പെട്ടെന്ന് അത് തീർക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും നമ്മളതൊക്കെ സഹകരിക്കാൻ തയ്യാറ് തന്നെയാണ്. പക്ഷെ ആനക്കര ടു പിന്നെ കണ്ടാകാൻ റോഡ് അതാണ് കാലടി റോഡ്, അതിന്റെ അപ്പുറത്തന്നെ അത്. അതോടൊപ്പം തന്നെ ടൗൺ നവീകരണങ്ങൾ വരുന്നുണ്ട്, കുറ്റനാട് കുമ്പിളിയുമുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലപ്പോഴും അതിൽ കച്ചവടം ചെയ്യുന്ന ഒഴിവാക്കപ്പെടുന്ന വ്യാപാരികളെ കാര്യം പ്രശ്നമാണ്, അവർക്ക് വേണ്ട രീതിയിലുള്ള നഷ്ടപരിഹാരം നൽകുന്നതിനുള്ള ഒരു ഏർപ്പാട് ഉണ്ടാക്കി തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ പല സ്ഥലങ്ങളിലും റോഡുകളുടെ ശോചനീയാവസ്ഥയും വഴിവിളക്കുകളുടെ കുറവുകളും ഉണ്ട്, അത് ഈ ചർച്ചയിൽ വന്നിട്ടുള്ള ഒരു കാര്യം കൂടെ ഇത് ഓർമ്മിപ്പിക്കുന്നു. 20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമുഖയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും.
ആരംഭിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, പട്ടാമ്പി, കുട്ടനാട്, കൊപ്പം ആൻഡ് കാച്ചേരി.